ഹലോ, അപ്പോൾ ഇങ്ങനെ ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. അപ്പോൾ ഞാനൊരു സൺസ്ക്രീൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ ഒരു ബ്രാൻഡിൻ്റെ സൺസ്ക്രീൻ തന്നെയാണ് കൂടുതൽ ഞാൻ ഡെയിലി യൂസ് ചെയ്യാറ് കേട്ടോ. നല്ല അടിപൊളി സൺസ്ക്രീനാണ്, ഒട്ടും വൈറ്റ് കാസ്റ്റ് ഇല്ല, പെട്ടെന്ന് തന്നെ ബ്ലെൻഡ് ആവുന്നുണ്ട്, നല്ല അടിപൊളിയാണ്. നിങ്ങളിത് ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ ഒരു വട്ടമെങ്കിലും ഈ സൺസ്ക്രീൻ നോക്കി നോക്കുക, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ മാംഗോ സൺസ്ക്രീൻ ഞാൻ ഇട്ടിട്ടില്ല. ഞാൻ വിറ്റമിൻ ഇയുടെയും സിയുടെയും അതുപോലെ തന്നെ ബ്ലൂബെറിയുടെയും വാട്ടർമെലൻ്റെ ഒക്കെയാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. ഇത് ഞാൻ ഫസ്റ്റ് ടൈമാണ് ഞാൻ യൂസ് ചെയ്യാൻ പോണത്. എങ്ങനെയുണ്ടെന്ന് ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ഇത് ടാനും കൂടെ റിമൂവ് ആവുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഉപയോഗിച്ചിട്ട് പറയാം. ഓക്കെ, ബൈ.